ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾ ഈ കാണുന്ന പോലെയുള്ള ഗ്യാബിൻ സൗണ്ട് ബോക്സുകൾ ചെലവ് ചുരുങ്ങിയ രീതിയിൽ നമുക്ക് എങ്ങനെ നിർമ്മിച്ചെടുക്കുക എന്നുള്ളതാണ്. സ്വയം അത്യാവശ്യം ഒരു ആശാരിപ്പണി ഐഡിയ ഉള്ള ആർക്കും ഇത് ചെയ്തെടുക്കാം. നമ്മൾ മാർക്കറ്റിൽ നിന്ന് നിങ്ങൾ ആ വർക്ക് കഴിഞ്ഞ ബോക്സിന് 40 വാട്ട്സിൻ്റെ 2 സ്പീക്കറുള്ള ഒരു ബോക്സിന് നമുക്ക് റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ 3500 രൂപയാണ്. അത് നേർപകുതി പൈസക്ക് 1500 രൂപൻ്റെ ഉള്ളിൽ തന്നെ നമുക്കത് ചെയ്തെടുക്കാം. അതെങ്ങനെയാണെന്നുള്ളത് ഞാനൊന്ന് വിശദീകരിച്ച് തരാം. ഇനി നമുക്ക് അതൊന്ന് നോക്കാം. പിന്നെ നമുക്ക് ആദ്യമായിട്ട് ഫസ്റ്റ് നമുക്കതിന് വേണ്ടത് ഇതേപോലെയുള്ള അരഞ്ചിക്കാനുള്ള ഒരു പ്ലൈവുഡാണ്. ഇത് ഈ സൈസിലുള്ള ഒരു ബോക്സ് നിർമ്മിച്ചെടുക്കാൻ